ഹായ്, വില്ലേജ് വുഡ് പേക്കറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ തേക്ക് കട്ട് ചെയ്യാനാണ്. അപ്പോൾ ഈ തേക്കിൻ്റെ കുറച്ച് പണിൻ്റെ ലൈൻ കമ്പി അതൊക്കെ ആയിട്ട് കുറച്ച് തടസ്സങ്ങളുണ്ട്. അപ്പോൾ അതിനെ നീക്കിങ്ങായിട്ട് കുറച്ച് പണി, അധികം പണിയില്ല, അധികം വണ്ണമില്ല, ഒരു 50 ഇഞ്ച് സൈസിൽ വരുന്ന തേക്കാണ്. അപ്പോൾ അപ്പുറത്ത് മഹാഗണി വീണതിൻ്റെ അതിൻ്റെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതിൻ്റെ പണി നോക്കാം. ഓക്കെ, ലൈൻ കമ്പി 4 കമ്പി കൊണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഏകദേശം അടുത്ത് തന്നെ 4 കമ്പിയുള്ളത്. അപ്പോൾ ഇതിനെ നോക്കിയിട്ട് വേണം പണിയെടുക്കാനായിട്ട്. പിന്നെ ആ ഒരു കൊമ്പ് മാത്രമേ കൂടുതൽ കയറുമ്പോൾ തൂക്കി ഇറക്കാനുള്ളൂ. ബാക്കിയൊക്കെ ഇപ്പുറത്തെ സൈഡ് വരെ കാലിയാക്കി കിടക്കുന്നുണ്ട്, ബുദ്ധിമുട്ടാണ്. പിന്നെ ഇവിടെ നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ കൂളത്തിൻ്റെ തൈയുണ്ട്. അപ്പോൾ അത് പോണതിലൊരു വിഷമമാണ്, നമുക്ക് ആർക്കായാലും ഒരു വിഷമമാണ്. അത് കാരണം അതെന്തായാലും ശ്രദ്ധിക്കണം. അപ്പുറത്ത് ഇടാൻ പറ്റില്ല, കമ്പി ചേർന്ന് നിൽക്കണോണ്ട്.
ടൈറ്റല്ലേ വലിച്ചു പിടിച്ചേട്ടാ. ആ കുറച്ച് ലൂസ് എടുത്തേ. ലൂസ് എടു. നോക്കി ഇറക്കി കേട്ടോ. ആ കയറും കൂടെ കൊണ്ടുവന്ന് കുളത്തെ അത് അടി കൂടെ കിട്ടുമോ? ആ ആ ആ ലൂസ്. പുലർച്ചെ മഴ പെയ്തതിൻ്റെ ഭയങ്കര വഴുക്കലാണ് തേക്കുന്നത്. വെള്ളം വരുന്ന തടിമെന്ന് കൈ ഇത് ശരിക്കും വഴുക്കും. തേക്ക് ഈ ഒരു കൊമ്പ് കയറുമ്പോൾ തൂക്കിയിറക്കിയാൽ ബാക്കി പിന്നെ വേഗം പിന്നെ ഇതിൽ കൂടെ കയറുമ്പോൾ കൂടെ വിടാം. അതൊന്ന് തൂക്കിയിറക്കാനുള്ളൂ. അത് കഴിഞ്ഞാൽ പെട്ടെന്ന് പരിപാടികൾ തീരും. പിന്നെ ഈ കൊമ്പ് വെച്ചിടാം. കൂടുതൽ നോക്കാനൊന്നുമില്ല. നമുക്കിതായ ഒരു 4 കമ്പിയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ ഇവിടെ. ലൂസ് കൊടുക്കുക കുറേശ്ശെ. മഹാഗണിയുടെ കൊമ്പ് പോരുമോ നമുക്ക്? വരുന്നുണ്ടാ ഇറക്കേ? ഇപ്പുറത്ത് തട്ടിനെ നോക്കും നമ്മക്കാ.
ഇതിൻ്റെ തലയുടെ പണി കഴിഞ്ഞ്. നല്ല മഴക്ക് ചാൻസ് ഉണ്ട്. രാവിലെ മുതലുണ്ടായിരുന്നു. ഇതിൻ്റെ ഇടയിൽ രാവിലെ നല്ലൊരു മഴ പെയ്ത്, ഓവറല്ല എന്നാലും അത്യാവശ്യം തിരക്കേടില്ലാത്ത രീതിയിലൊരു മഴ പെയ്ത്. നമ്മൾ ഇവിടെ മുമ്പ് മുറിച്ച മഹാഗണി അത് കിടക്കുന്നത്. നല്ല മഴ പെയ്ത് വരണം. അടിപൊളി മഴ. ആ നല്ല മഴ കിട്ടി. സൂപ്പർ മഴ വരണം പെയ്ത് ആകെ നനഞ്ഞ്. എങ്ങോട്ട് വെക്കണം നമുക്കാ? വഴിക്ക് വെക്കണോ? ആ കൂവളത്തുമ്മൽക്ക് അടിക്കൂലേ? ആ കൊമ്പ് കളയണോ? ഇതല്ലേ വല്ലാത്തൊരു മണ്ണാണല്ലോ തേക്കിന്.